ओम शांति। इन ई सुप्रभातम डबल लाइट स्थिति अनुभव चाहिए। गुड मॉर्निंग बाबा, ഞാനൊരു ലൈറ്റാണ്, ശുദ്ധ ചൈതന്യ ആത്മദീപമാണ് ഞാൻ। പ്രഭാതവന്ദനത്തിനായി വിളക്ക് തെളിയിക്കൂ। ദേഹമാകുന്ന വിളക്കിൽ ഞാൻ ആത്മദീപമാണ്। മനസ്സിൻ്റെ സ്ക്രീനിൽ ബുദ്ധിയുടെ നേത്രം ഉപയോഗിച്ച് തൻ്റെ ശുദ്ധ ആത്മീയ ചൈതന്യരൂപത്തെ പവിത്ര ആത്മസ്വരൂപത്തെ ദർശിക്കുകയാണ് ഞാൻ। ദേഹമാകുന്ന ഈ വിളക്കിൽ ആത്മദീപം പ്രകാശപൂരിതമായി നിലകൊള്ളാൻ ജ്ഞാനമാകുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ। ശാന്തസ്വരൂപമായ വെളിച്ചമാണ് ഞാൻ। ശാന്തമായ ഊർജം ആത്മദീപത്തിൽ നിന്ന് പരന്നൊഴുകി ശരീരമാകുന്ന വിളക്ക് മുഴുവൻ പ്രകാശപൂരിതമാണിപ്പോൾ। ചുറ്റുപാടിലേക്ക് വിളക്കിന് ചുറ്റും, ദേഹമാകുന്ന വിളക്കിന് ചുറ്റും ഈ ആത്മീയ ഊർജം പ്രസരിക്കുകയാണ്। സ്നേഹദീപമാണ് ഞാൻ। ആത്മീയ സ്നേഹത്തിൻ്റെ ഊർജം
ചുറ്റുപാടിലേക്കും പരന്നൊഴുകുകയാണ് എന്നിൽ നിന്ന്. ശക്തിസ്വരൂപ ആത്മാവ് എന്നിൽ നിന്നൊഴുകുന്ന സർവശക്തി കിരണങ്ങൾ ശരീരമാകുന്ന ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരത്തിലേക്കും ആ ചൈതന്യശക്തി വ്യാപിക്കുകയാണ്. ജ്ഞാനപ്രകാശമാണ് ഞാൻ. അറിവിൻ്റെ വെളിച്ചമൊഴുകി വിവേകശാലിയാക്കുകയാണ് ഞാൻ. സുഖസ്വരൂപമായ എന്നിൽ നിന്നൊഴുകുന്ന അതീന്ദ്രിയമായ സുഖത്തിൻ്റെ തരംഗങ്ങൾ ശരീരമാസകലം ആ പ്രകാശം നിറഞ്ഞ് ചുറ്റുപാടിലേക്ക് പരക്കുകയാണ്. ആനന്ദസ്വരൂപമായ എന്നിൽ നിന്നൊഴുകുന്ന ആത്മീയ വെളിച്ചം ദേഹമാകുന്ന വിളക്കിനെ മുഴുവൻ പ്രകാശപൂരിതമാക്കി നാനാഭാഗത്തേക്കും ആ പ്രകാശം പരന്നൊഴുകുകയാണ്. പ്രകാശം കൊണ്ട് നിറഞ്ഞ് സദോഗുണങ്ങളുടെ ഊർജം പ്രവഹിച്ച്
പ്രകാശ പൂരിതമായ ചൈതന്യ വിളക്കാണ് ഞാൻ. ജ്ഞാനമൊരു ലൈറ്റ്, ആത്മജ്യോതി. എനിക്ക് ചുറ്റിലും ലൈറ്റ് ലൈറ്റ് തന്നെ. സദോഗുണങ്ങളുടെ പ്രഭാവലയത്തിലാണ് ഞാൻ. ആത്മദീപമായ ഞാൻ പരമദീപമായ പരമാത്മാവുമായി മഹാമിലനം, പ്രഭുമിലനം. സർവീശ്വര ദർശനം. ഇത് ദർശനമല്ല, മഹാജ്യോതിയുമായി മഹാമിലനം നടക്കുകയാണ്. നീണ്ട 5000 വർഷങ്ങൾക്ക് ശേഷം എനിക്കെൻ്റെ ബാബേ, ശിവബാബേ, ഭഗവാനെ കിട്ടിയിരിക്കുകയല്ലേ. ബാബ, എത്ര കാലത്തെ കാത്തിരിപ്പിന് ശേഷം ജപതപ പുണ്യദാന കർമ്മങ്ങൾക്കെല്ലാം ഒടുവിൽ എത്ര ഒന്നും തള്ളം കൊണ്ട് എത്ര ഭക്തി ചെയ്തു ഞാൻ. ഒടുവിൽ ഇപ്പോഴെനിക്ക് ബാബേ, സർവീശ്വരനെ, ഭഗവാനെ, എൻ്റെ പ്രഭുവിനെ, എൻ്റെ സർവസ്വമായ ബോസിനെ കിട്ടിക്കഴിഞ്ഞു.
ഭഗവാനുമായിട്ടുള്ള മധുരമധുരമായ കൂടിക്കാഴ്ചയുടെ മാധുര്യം മുഴുവൻ നുകരൂ. പരമാത്മദീപത്തിൽ നിന്നൊഴുകുന്ന പരമപ്രകാശം ആത്മാവായ എന്നിലേക്കൊഴുകി നിറഞ്ഞ് വെളിച്ചം നിറയുകയാണുള്ളിൽ. എല്ലാ ഭാരവും പോകുകയാണ്. എല്ലാ ഭാരവും ബാബയ്ക്ക് സമർപ്പിച്ച് നിശ്ചിന്ത ചക്രവർത്തിയാണ് ഇപ്പോൾ ഞാൻ. കേവലം ഒരു നിമിത്ത ആത്മാവ് മാത്രമാണ് ഞാൻ. ചെയ്യിപ്പിക്കുന്ന ബാബ ചെയ്യിപ്പിക്കുകയാണ്. ഞാനൊരു ട്രസ്റ്റി മാത്രം, സൂക്ഷിപ്പുകാരൻ മാത്രം. എല്ലാ ഉത്തരവാദിത്വങ്ങളുടെ ഭാരവും ബാബയ്ക്ക് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാനും ലൈറ്റാണ് ഇപ്പോൾ. എൻ്റെ മനസ്സും ലൈറ്റാണ്. എല്ലാ ഭാരങ്ങളും പ്രഭുവിന് സമർപ്പിച്ച് അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മനസ്സ് ഡബിൾ ലൈറ്റാണ് ഇപ്പോൾ. ഞാനും ലൈറ്റ്, മനസ്സും ലൈറ്റ്, ബാബയും ലൈറ്റ്. Thank you.
കടാദീപമായ വാബേയും കുട്ടി സദാ ലൈറ്റായിരിക്കുന്ന എൻ്റെ പ്രഭു, എൻ്റെ വാബേയും കുട്ടി, ഞാൻ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ബാബ, ഈ വീടിൻ്റെ യജമാനൻ സ്വാമി, പ്രഭു അങ്ങാണ്. ഈ ഭവനത്തിൻ്റെ ഐശ്വര്യം ബാബയാണ്, ഈശ്വരനാണ്. ഇത് ബാബയുടെ വീടാണ്. വീട്ടിലെവിടെയാണോ ബാബയുടെ റൂം, അവിടേക്ക് ഞാൻ ബാബയെ കൊണ്ടുപോയി ഇരുത്തുകയാണ്. എവിടെ ഇരുന്നാണോ യോഗം ചെയ്യുന്നത്,
ഇതാണ് ബാബയുടെ, എൻ്റെ ബോസിൻ്റെ യജമാനൻ്റെ റൂം. ബാബ റൂം. ബാബയുടെ അടുത്തേക്ക്, ബോസിൻ്റെ റൂമിലേക്ക് വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരികയാണ്. എല്ലാവരെയും കൊണ്ടുവന്ന് ബാബ മുന്നിലിരുത്തു. ഇവരെല്ലാം ബാബയുടെ മക്കളാണ്. ബാബ ഏൽപ്പിക്കുന്ന കാര്യം ഞങ്ങളെല്ലാവരും രാവിലെ മുതൽ വൈകുന്നത് വരെ ഓരോരുത്തരും ബാബയാകുന്ന ബോസിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യും. ഉത്തരവാദിത്വങ്ങളുടെ ഭാരമെല്ലാം എടുക്കാൻ ബാബയുണ്ടല്ലോ ഇവിടെ. ബാബ ഏൽപ്പിക്കുന്ന കാര്യം ഞങ്ങളെല്ലാവരും ചെയ്യും. ഓരോന്നും ചോദിക്കാൻ ബോസിൻ്റെ അടുത്തേക്ക് വരും, ബാബയുടെ റൂമിലേക്ക് വരും. ബാബ ഏൽപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും രാവിലെ മുതൽ ചെയ്യും. ഓരോ കാര്യം ചെയ്തിട്ടും ബാബയുടെ അടുത്തേക്ക് റിപ്പോർട്ട് തരാനും വരും. ബാബ, പണ്ട് കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, മുകളിൽ ഒരാളുണ്ടെല്ലാം കണ്ടുകൊണ്ട്. ബാബ, ഇപ്പൊ എനിക്ക് മനസ്സിലായി, എൻ്റെ ആള് മുകളിലല്ല, മുകളിലുണ്ടായിരുന്ന ആ സ്വാമി ഇപ്പോൾ താഴെ എത്തിക്കഴിഞ്ഞു, ഭൂമിയിലുണ്ട്, എൻ്റെ കൂടെയുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്. ജോലിസ്ഥലത്തേക്കും ബാബയെ കൂട്ടിക്കൊണ്ടുപോകൂ. എവിടെയെല്ലാമാണോ കർമ്മക്ഷേത്രം, അവിടേക്കെല്ലാം ബാബയെ കൊണ്ടുപോയി. ബോസിൻ്റെ സ്ഥാനത്ത് ബാബയിരുത്തു. യജമാനനോട്, സ്വാമിയോട് ചോദിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യും. ചെയ്തിട്ട് ഞാൻ ബാബയോട് പറയും. ഇന്ന് മുഴുവൻ ദിവസവും എൻ്റെ വ്രതം ഇതാണ്. ചെറുതും വലുതുമായ ഓരോ കാര്യവും ബാബയാകുന്ന ബോസിനോട് ചോദിച്ചിട്ട് ചെയ്യും. ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ബാബയുടെ അടുത്ത് വന്ന് റിപ്പോർട്ട് ചെയ്യും. ഒരു മണിക്കൂറിൽ ഒരു നിമിഷ നേരത്തേക്ക് ബോസിൻ്റെ അടുത്തേക്ക്
വന്നുപോകും. അങ്ങനെ വൈകുന്നേരമാകുമ്പോഴേക്കും ഒരു നിമിഷം ഒരു നിമിഷം പലതവണ ബാബയുടെടുത്ത് വന്നു പോകും. ഓം ശാന്തി. ഇന്നത്തേക്ക് വ്രതം പാലിക്കാം. ഫുൾ ഡേ ഏത് കാര്യമാണെങ്കിലും ഡബിൾ ലൈറ്റ് സ്ഥിതിയിലിരുന്നുകൊണ്ട് ചെയ്യാം. ഞാനെന്ന ഭാരവുമില്ല, എൻ്റെ ഉത്തരവാദിത്വം എന്ന ഭാരവുമില്ല. ഞാനും ലൈറ്റ്, ഉത്തരവാദിത്വത്തിൻ്റെ ഭാരമെല്ലാം ബാബയ്ക്ക് സമർപ്പിച്ച് ഡബിൾ ലൈറ്റായിരിക്കും. ബാബയുടെ മക്കളുടെ എല്ലാം ഇന്നത്തെ സുദിനം ഡബിൾ ലൈറ്റ് സ്ഥിതിയിലാകട്ടെ. ഓം ശാന്തി. Thank you.
Thank you.